ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഹിന്നൂസ് വേൾഡ്. ഇന്ന് ഞാനുണ്ടാക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. എണ്ണയില്ലാതെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇവിടെ ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, വലിയൊരു സവാളയുടെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തത്. ഇവ മൂന്നും മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നാരങ്ങയുടെ ജ്യൂസാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ചിക്കനൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റ് നേരം അടച്ച് വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാലക്കൂട്ട് ഉണ്ടാക്കാം. കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉണക്കമുളക് ഇവയെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുക. ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ വേവിച്ചെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 4 മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട് ചിക്കനിൽ നിന്ന്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മല്ലിയാണ് ചേർക്കേണ്ടത്. പക്ഷേ ഞാൻ ഇവിടെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ എൻ്റെ കയ്യിൽ മല്ലി ഇല്ലാത്തത് കൊണ്ട് മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലി ഉണ്ടെങ്കിൽ നേരത്തെ നമ്മൾ വറുത്തെടുത്തതിൻ്റെ കൂടെ വറുത്തെടുക്കാവുന്നതാണ്. ജീരകവും മുളകൊക്കെ വറുത്തെടുത്തില്ലേ, അതിൻ്റെ കൂടെ മല്ലിയും കൂട്ടി വറുത്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയാണ് വേണ്ടത്. തേങ്ങ ഒന്ന് ചതച്ചെടുക്കുക. ഒരു 4 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പാണ്. ഒരു 15 അണ്ടിപ്പരിപ്പാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം പേസ്റ്റ് രൂപത്തിൽ. ഇവിടെ പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്.
ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. ഇവിടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. എന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ ഇവിടെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ട്രൈ ചെയ്തു നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.